നമസ്കാരം, സുധീഷ് അമ്പശ്ശേരിയാണ്. അപ്പൊ ഞാൻ അമ്പലങ്ങളുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോ യാദൃശികമായിട്ട് എന്നെ 7ാം ക്ലാസ് വരെ പഠിപ്പിച്ച, കാരണം ഇതൊരു കമ്മിറ്റ്മെന്റ് കൊണ്ടുണ്ട് മാഷോട് ഒരുപാട്, അത് കുറെ പറയാനുണ്ട്. അപ്പൊ എന്തായാലും മാഷെ കണ്ടുമുട്ടുക എന്നുള്ളത് ഒരു നിമിത്തമായിരിക്കണം. കാരണം ഇന്ന് ഞാൻ അമ്പലത്തിൽ ഇവിടെ എത്തുമ്പോ എനിക്കൊരു ഇതുമില്ല, കാരണം മാഷ ഇവിടെ അടുത്ത് തന്നെയാണ് മാഷ വീട്. പക്ഷെ മാഷ അങ്ങനെ കണ്ടുമുട്ടുന്നുള്ള യാതൊരു ഇതുമില്ല. മാഷക്കുണ്ടായിരുന്നു എന്നെ കാണുന്നുള്ള ഒരിക്കലും ഇല്ല. കാരണം മാഷും ഞാനും പരസ്പരം മറക്കില്ല ഒരിക്കലും. കാരണം എന്താ വെച്ചാൽ അത് എവിടുന്ന് കണ്ടാലും അതെന്താ കാരണം വെച്ചാ നമ്മളൊക്കെ എന്റെ അവസ്ഥ കുറെ ആളുകൾക്ക് അറിയാം. കാരണം അത്രയും ദാരിദ്ര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ സ്കൂൾ ജീവിതം കഴിഞ്ഞു പോയത്. ഒരു ഡ്രസ്സ് പോലും നേരെ ഇടാനില്ലാത്ത അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ നമ്മുടെ മാക്സിമം കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നത്, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നത് മാഷാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഭക്ഷണമടക്കം പല സമയങ്ങളിലും വാങ്ങിത്തരുന്ന ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാൻ പ്രൊഫഷണൽ മിമിക്രി വേദികളിലേക്ക് കയറുമ്പോൾ, ഇന്നിപ്പോ ഞാൻ ചില സിനിമകളിലൊക്കെ അഭിനയിച്ച് നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലേക്കുള്ളൊരു ചെറുപ്പം മുതൽ അങ്ങനെ ഒരു കലാപരമായിട്ടുള്ള ഒരു കഴിവിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ള 2 ആളുകളിൽ ഒരാളാണ് മാഷ്. ഒരാളാണെന്ന് മാഷ്ക്ക് അറിയുണ്ടാവും. അപ്പൊ അങ്ങനെ പ്രോത്സാഹനം തന്നിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്ക് മാഷെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാ കുറെ ടീച്ചർമാരൊക്കെ പഴയ കാണുന്നത് അവര് നമ്മളെ അറിയാറില്ല. അതറിയാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ അവര് തമ്മിലൊരു മാനസിക അടുപ്പുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ മാഷ് കണ്ട എവിടെ കണ്ടാലും എന്റെ പേരും അതുമാതിരി ഇന്നെയും കൃത്യമായിട്ട് മാഷ്ക്കറിയാം. മാഷെ പിന്നെ ഒരു കാലത്തും നമുക്ക് മറക്കാനും കഴിയാത്തത് ആ ഒരവസ്ഥ എന്താണ്. മാഷക്ക് എന്താ പറയാനുള്ളത്? എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ 1% പോലും പ്രതീക്ഷിച്ചില്ല സുധീഷിനെ ഇവിടെ കണ്ടെത്തുന്നുള്ളത്. സുധീഷ് ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് വളർന്നു വന്ന കല്ലുവടി സ്കൂളില്, കല്ലുവടി നാട്ടിൽ വന്ന് സുധീഷും സുരേഷും ബ്രദർ സുരേഷും കൂടി ആ സ്കൂളിൽ വരുന്നതും അമ്മ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കുന്നതും, അതുപോലെ തന്നെ ഒരു നോട്ട് പുസ്തകം അടക്കം വാങ്ങിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന സുധീഷിനെ അതൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം സുധീഷ് ഒരുപാട് ഭക്ഷണത്തിന് വേണ്ടി, കാരണം 3 നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉൾപ്പെടെ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. 87-ലാണ് ഞാൻ കല്ലൂരി സ്കൂളിൽ ചേരുന്നത്. അതിനുശേഷമാണ് ഇവരുടെ സാന്നിധ്യം ആ സ്കൂളിൽ വരുന്നത്. വളരെ സന്തോഷത്തോടെ നമ്മളെ കൈ നീട്ടി ഇവർ രണ്ടുപേരും സ്വീകരിച്ചു. പിന്നീട് സുരേഷിന്റെ പഠനം കഴിഞ്ഞുവെങ്കിലും സുധീഷ് കല്ലൂരി സ്കൂളിലെ എല്ലാ ആക്ടിവിറ്റീസിലും തോളോട് തോൾ ചേർന്ന് നമ്മളോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള ഒരു ബഹുമുഖ പ്രതിഭ തന്നെയാണ്. പക്ഷെ അന്ന് നമുക്ക് സുധീഷിന്റെ ഉള്ളില് നല്ലൊരു കലാകാരനുണ്ട് എന്നുള്ളത് വളരെ വൈകിയാണ്, അല്ലെങ്കിൽ UP സെക്ഷനിൽ എത്തുമ്പോഴുന്ന സമയത്താണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. നല്ല രീതിയിലുള്ള പ്രോത്സാഹനം അന്ന് കൊടുത്തു. പക്ഷെ അന്നൊക്കെ ഇന്ന് കാണുന്ന ഇത്രയും വലിയൊരു സാഹചര്യം, അനുകൂല സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും സുധീഷ് തന്റെ കഴിവിന്റെ പരമാവധി സ്കൂളിനകത്തായാലും പുറത്തായാലും, സ്കൂളിനകത്തെ കാര്യത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ളത് മിമിക്രി, ഓരോ ശബ്ദാനുകരണങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് സുധീഷ് മുന്നോട്ട് പോയി. കലോത്സവങ്ങളിലെ ഒരു സ്ഥിര സാന്നിധ്യം തന്നെയായിരുന്നു സുധീഷ്. അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നോടൊപ്പം എന്റെ സഹപ്രവർത്തകരുടെയും എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്, സഹായം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും സുധീഷിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വം തന്നെയാണ് അതുള്ളത്. വളരെ സന്തോഷം തന്നെയാണ് അതുള്ളത്. പിന്നെ സുധീഷ് 7ാം ക്ലാസ് കഴിഞ്ഞ കല്ലൂരി സ്കൂളിൽ നിന്ന് പോയി, പിന്നെ ഹൈസ്കൂൾ പഠനതല്ലേ. പിന്നീട് പല ഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലും ഞങ്ങള് കണ്ടുമുട്ടാറുണ്ട്. പക്ഷെ കണ്ടുമുട്ടുന്ന വളരെ ദുർലഭം അവസരങ്ങളിലേ ഉള്ളൂ. പക്ഷെ ആ കാണുന്ന സമയത്തും എനിക്ക് സുധീഷിനെ തിരിച്ചറിയാനും ഞാൻ ഒന്ന് ചെന്ന് പരിചയപ്പെടാനോ ചിരിക്കാനെങ്കിലും ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എവിടെയെങ്കിലും എനിക്ക് പാളിച്ച വന്നിട്ടുണ്ടോ, കാണാതിരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. സുധീഷിനെയാണ് അറിയുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു പാളിച്ച കാര്യങ്ങളാണ്. കാരണം എനിക്ക് അനുഭവത്തിൽ ഓർമ്മ ഞാൻ പങ്കുവെക്കാം. ഒരു ദിവസം എന്തോ ഒരു കാര്യത്തിന് മാഷിനെ അടിച്ചിട്ട്, മാഷ് സത്യം പറഞ്ഞാൽ മാഷക്ക് അറിയില്ലായിരുന്നു. അന്ന് വീട്ടിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അന്ന് ഓർമ്മ ഉണ്ടോ മാഷക്ക്? ഓർമ്മയില്ല. ഒരു ഭക്ഷണം പുറത്തു കൊണ്ടുപോയിട്ട്, കാരണം മാഷ് ആരോടും പറയാതെ കാര്യങ്ങൾ വിളിച്ച് സ്റ്റാഫ് റൂമിൽ അന്വേഷിക്കും. അവിടുന്ന് കൊണ്ടുപോയിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട്, അന്ന് എനിക്ക് പറഞ്ഞാൽ പുറത്തൊരു ചെറിയ കടയായിരുന്നു, എന്താ പേര്, ആ കടയായിരുന്നു. അവിടുന്ന് ഭക്ഷണം വാങ്ങി തന്ന്. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു 2 വ്യക്തികൾ. ഒരാളെ ഞാൻ പറയുന്നില്ല, ഒരാളിപ്പോ ജീവനോടില്ല. പക്ഷെ 2ാമത്തെ ആള് ശ്രീമാനൻ മാഷാണ്. അവിടെ എല്ലാ കാര്യങ്ങൾക്കും സഹായം ചെയ്തു തന്ന്, ഭക്ഷണം അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് ഇന്നും. ഇപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിച്ച മാഷാണ്. അപ്പൊ ഞാൻ അങ്ങനെ കുറെ ഈ സ്റ്റേജിലേക്ക് ഞാൻ എത്താനുള്ള ഒരു കാരണം എന്റെ ഈ മാഷ് തന്നെയാണ്. അപ്പൊ മാഷെ കണ്ടുമുട്ടിയ സന്തോഷം പങ്കുവെച്ചിട്ടില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പങ്കുവെച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അവിടുന്ന് അമ്പലത്തിന്റെ ഒരു വീഡിയോ എടുത്തു. അതിനുശേഷം മാഷെ പുറത്തു കൊണ്ടുവന്നിട്ട് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം അതാണ്.
അപ്പൊ മാഷെ വളരെ സന്തോഷം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സുധീഷ് ഇവിടെ കണ്ടുമുട്ടുന്നു, അങ്ങനെ ഒരു ഷൂട്ടിംഗ് ഉള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പരസ്പരം ഒരു ധാരണയുടെ കണ്ടുമുട്ടിയതല്ല കേട്ടോ, കാരണം ഇതൊരു നിമിത്താണ്. കാരണം ഒരിക്കലും കണ്ടുമുട്ടുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഹൈസ്കൂൾ ജീവിതം, കോളേജ് ജീവിതം ഒക്കെ അതിന്റെ ഇടയിൽ എനിക്ക് ഒന്നോ രണ്ടോ ആളുകൾ എനിക്ക് എന്റെ പേഴ്സണൽ കാര്യങ്ങളെ കുറിച്ച് അറിയണത്, എന്റെ വീട്ടുകാരെ കുറിച്ച്, എന്റെ അമ്മ, എന്റെ ജീവിതത്തെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ആൾ. അന്നൊക്കെ ഞങ്ങൾ ഈ ഓല മടഞ്ഞിട്ടാണ്, അന്ന് 10 വയസ്സ് 5 വയസ്സൊക്കെ ഓലക്ക് കിട്ടുക. അങ്ങനെ മടഞ്ഞിട്ടും അതേമാതിരി ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ഇടയിലാണ് ഞാനാണ് സ്കൂളിൽ നേരം വഴിക്ക് വന്നിരുന്നത്. കാരണം 10 മണി വിളിച്ചാലും പിന്നെ ആരും തല്ലാറില്ല. എന്താ കാരണം വെച്ചാൽ നമ്മുടെ തുണികൾ അമ്മയ്ക്ക് വയ്യായിരുന്നു ശാരീരികമായിട്ട്. അപ്പൊ ആ തുണികളൊക്കെ അലക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഞാനും എന്റെ ഏട്ടനും ഏട്ടനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സ്കൂളിൽ എത്തിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മാഷെ കണ്ട ഒരു വീഡിയോ എടുക്കാതെ ഇവിടുന്ന് വിട്ടാ അത് വളരെ, അപ്പൊ മാഷും കൂടെ നന്നായിട്ട് അമ്പലത്തിന്റെ കാര്യങ്ങളിലാണെങ്കിലും എന്നോടുള്ള പേഴ്സണൽ കാര്യങ്ങളിലാണെങ്കിലും ഒരുപാട് സഹകരിച്ചു. പിന്നെ എനിക്ക് ഇന്ന് മാഷ പേര് എവിടെ പറയുമ്പോഴും അഭിമാനമാണ്. മാഷ ഓരോ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴും പല സ്ഥലങ്ങളിൽ പോയാലും പ്രസംഗവേദികളിലും ഒക്കെ എന്റെ അധ്യാപകരെ കുറിച്ച് ഞാൻ സംസാരിച്ചാൽ ഞാൻ മാഷെ കുറിച്ച് സംസാരിക്കാറുണ്ട്, ഏത് പ്രസംഗവേദികളിലും. കാരണം അതെനിക്ക് എന്നെ സമയം ഞാൻ ഒരുപാട് വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ മാഷെ കുറിച്ച് പിന്നെ വേറൊരു മാഷുണ്ട്, അത് ഞാൻ പറയാത്ത വേറെ കാരണമുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു മാഷെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ എന്റെ ജീവിതത്തോട് ചേർന്നിരിക്കുന്ന ഒരാൾ തന്നെയാണ് മാഷ്. കല്ലൂർ സ്കൂളിൽ 7ാം ക്ലാസ് വരെ ഒരു ജീവിതം, ഒരു യുഗത്തിന്റെ മൊത്തം, അതായത് എന്റെ ജീവിതത്തിൽ അടയാളപ്പെടുത്തി വെക്കാനുള്ള ഒരു ജീവിതമായിരുന്നു ആ 7ാം ക്ലാസ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം മാഷെ. സന്തോഷം. ഓക്കെ, സുധീഷിനെ ഒരിക്കലും കണ്ണുമുട്ടെന്ന് വിചാരിച്ചില്ല. ഇനിയും നല്ല നല്ല സിനിമകളില് നല്ല നല്ല വേഷങ്ങളുമായിട്ട് ഇനിയും നല്ല ഉയർച്ചയിൽ എത്താൻ കഴിയട്ടെ എന്നുള്ളത് പ്രത്യേകം ആഗ്രഹിക്കുന്നു. എല്ലാവിധ അനുഗ്രഹാശംസകളും നൽകുന്നു. അത് എന്നുണ്ടല്ലോ. ശരി.